Hi friends, welcome back to JM Journey. Animal. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനു മുമ്പ് രണ്ട് രീതിയിലാണ് ഈ സിനിമയെ നിങ്ങൾക്ക് സമീപിക്കാൻ വേണ്ടി സാധിക്കുക. അതിലൊന്ന് വളരെ ലോജിക്കലി ഓരോ സീനും ഇതിന്റെ പിന്നിൽ എന്താണ്, ഇതിന്റെ പിന്നിലെ ലോജിക്ക് എന്താണ്, ഈ സീൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അയ്യോ ഇതൊക്കെ ഇപ്പോൾ ഒരു മനുഷ്യന് നടക്കാൻ കഴിയുന്ന കാര്യമാണോ, ഇതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യമാണോ ഒക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് സിനിമ കാണാം. അങ്ങനത്തെ ആളുകൾ ഇത് കാണണമെന്നില്ല. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാനുള്ള റിവ്യൂ ഈ പടം ഒരു ഫ്ലോപ്പ് ആണെന്നാണ്. ഇനി എൻ്റെ ഒപ്പീനിയനിലേക്ക് വരാം. ഞാൻ ഈ സിനിമ കണ്ടത് ഒട്ടും ലോജിക്കില്ലാതെ, ലോജിക്കൊക്കെ മാറ്റി വെച്ച് എന്തുകൊണ്ടോ ഞാൻ ആ മൂഡിലിരുന്നാണ് ആ സിനിമ കണ്ടത്. കാരണം ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും ഇതിന്റെ പോക്ക് എങ്ങോട്ടാണ്. സോ ആ രീതിയിൽ തന്നെയാണ് ഞാൻ സിനിമ കാണാൻ വേണ്ടി പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ഈ ഹോളിവുഡിലൊരു സിനിമയുണ്ട്, ബീസ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ. അതിലൊരു സിംഹമുണ്ട്. ആ സിംഹം ഈ മനുഷ്യരാശിയോട് തന്നെ പ്രതികാരം വീട്ടാണ്. അതിന്റെ കുടുംബം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അതിന് വെടി കൊള്ളുന്നുണ്ട്, ആക്രമിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അത് അങ്ങോട്ട് തുനിഞ്ഞിറങ്ങാണ്. അത് രക്തവെറി പൂണ്ടൊരു സിംഹം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സിംഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. ബീസ്റ്റ് എന്ന് പറഞ്ഞുള്ള സിനിമ. ഇവിടെ രൺബീർ കപൂറിന്റെ ക്യാരക്ടർ അത്തരത്തിലൊരു കഥാപാത്രമാണ്. വെടികൊണ്ട, വേദനിക്കപ്പെട്ട, ഒരു രക്തം കുടിച്ച് കൊതിവീരാത്തൊരു സിംഹം. അമ്മ അതൊരു ഇറക്കമാണ്. മുടിയൊക്കെ കുലുക്കി ഈ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് വെറി പൂണ്ട് കുറെ വരവുണ്ട് സിനിമയില്. അത്തരത്തിൽ രക്തം കൊണ്ടൊരു മെഴുകലാണ്. ഫുൾ സ്ക്രീൻ മുഴുവൻ ബ്ലഡ്. അങ്ങനെയാണ് ഈ സിനിമ. അത്തരത്തിൽ വയലൻസിന്റെ അത് പീക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണ് ആനിമൽ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നതും രൺവീർ കപൂറിന്റെ ആക്ടിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇത് കുറെ ആളുകൾ വളരെ മോശം, ഇങ്ങനെ എന്താണ് ഈ ചെയ്യുന്നതൊക്കെ കുറെ ആൾക്കാർ പലതും പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെയൊക്കെയാണ് സിനിമയ്ക്ക് പോയത്. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് പ്രതീക്ഷ വെച്ചിരുന്നില്ല. അങ്ങനെ പ്രതീക്ഷ വെക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്. കാരണം ആ ക്യാരക്ടർ അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അതിനു മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സിനിമയിലെ എല്ലാ ആളുകളും ലാർജ് ദാൻ ലൈഫ് സംഭവങ്ങളാണ്. അവരുടെ ഇമോഷൻസ് ഭയങ്കരമാണ്. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള തെലുങ്ക്, കന്നഡ സിനിമയിലെ ടൈപ്പ് ക്രിഞ്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ ഇവരൊക്കെ വലിയ വലിയ അംബാനിയേക്കാൾ വലിയ പണക്കാരാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം പോവാൻ. എല്ലാവരും പണക്കാരാണ്, അതും വലിയ വലിയ കോടീശ്വരന്മാരാണ്. അതിന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെയാണ് ഇവര്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സാഹചര്യങ്ങളും സെറ്റപ്പും ഒക്കെ ആ രീതിയിലുള്ള സെറ്റപ്പ് തന്നെയാണ്. സോ അതൊക്കെ മനസ്സിലാക്കി വേണം സിനിമ കാണാൻ. അപ്പോ കുറെ സീൻസ് ഉണ്ട്, കോളേജിലെ സീന്, അതുപോലെ ഒരു കാർ ചേസിങ് സീൻ. ഇവിടെ നിന്ന് ലോജിക്ക് നോക്കരുത് കേട്ടോ, പക്ഷെ അതൊക്കെ ഭയങ്കര നൈസായിട്ട് വന്നു തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. രൺവീറിന്റെ ഒരു അഴിഞ്ഞാട്ടം പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മള് സ്ഥിരം കാണുന്ന സിനിമകളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം നമ്മൾ കാണുന്ന ഇപ്പോൾ അവസാനം നല്ല ജയിലർ ആവട്ടെ അല്ലെങ്കിൽ ലിയോ ആവട്ടെ, അതൊക്കെ നമുക്കൊരു ഓക്കെ, അതൊരു ആക്ഷൻ പടമാണെന്നുള്ള രീതിയിലെങ്കിലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു മൈൻഡിൽ പോയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ കഴിയില്ല. കാരണം മൂന്നര മണിക്കൂറോളം, 3 മണിക്കൂറും 20 മിനിറ്റ് എങ്ങാണ്ട് ലെങ്ത് ഉള്ള ഒരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫിന് ഏകദേശം 2 മണിക്കൂറിന്റെ അടുത്ത് ലെങ്ത് ഉണ്ട്. പക്ഷെ ഫസ്റ്റ് ഹാഫ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ആക്ഷനും വയലൻസും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ പിന്നെ ഇമോഷനിലേക്ക് മാറി. ഇമോഷൻ എന്ന് പറയുമ്പോൾ വില്ലനടക്കം ഇമോഷനാണ്. എന്നാൽ പോലും എനിക്കതൊക്കെ ഭയങ്കര രസമായിട്ടാണ് തോന്നിയത്. കാരണം ഇതിലെ രൺവീർ കപൂറിന്റെ കഥാപാത്രം എന്ന് പറയുന്നത് അത്തരത്തിലൊരു കഥാപാത്രമാണ്. അപ്പൊ അയാളുടെ ഇമോഷൻസ് അങ്ങനെയാണ്, അയാളുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അത് കറക്റ്റ് ആയിട്ട് ആ ലെവലിൽ തന്നെയാണ് രൺവീർ ചെയ്തിട്ടുള്ളത്. ഈ കോടാലി ഫൈറ്റ് ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക്, ചില റിവ്യൂസിലൊക്കെ ആ മ്യൂസിക് വളരെ മോശം എന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായി. കാരണം അതൊക്കെ ഒരു വെറൈറ്റി പിടിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വലിയ വലിയ എന്താ പറയുക, റിച്ച് ആയിട്ടുള്ള സീനും ഷോട്ടുകളും ഫ്രെയിമും അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ കുറെ സിനിമകൾ കണ്ടിട്ടുള്ള, ഈവൻ കൈദിയിൽ പോലും കണ്ടിട്ടുള്ള ടൈപ്പ് വെടിയപ്പും പരിപാടികളൊക്കെ ഉണ്ട്. എന്നാൽ പോലും അതൊക്കെ ഒരു, ഞാൻ പറഞ്ഞല്ലേ, ഇയാളൊരു വെറി പൂണ്ട സിംഹമാണ്. അപ്പൊ അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക, പ്രതികാരദാഹി ആയിട്ടുള്ള അല്ലെങ്കിൽ രക്തക്കൊതി പൂണ്ട ഒരു സിംഹമാണ്. അപ്പൊ അയാള് കാണിക്കുന്നതാണ് ഇതെല്ലാം കാണിച്ചിട്ടുള്ളത്. അയാൾ വലിയ വലിയ പരിപാടിയാണ് കാണിക്കുന്നത്. പിന്നെ ഒരു അച്ഛൻ പാസം പരിപാടി ഉണ്ട്. ഫുൾ അച്ഛൻ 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അതൊക്കെ നമ്മൾ ആ വഴിക്ക് വിടുക. ഒരു 3 മണിക്കൂർ 3:20 ലെങ്ത് കുറച്ച് ഓവറായി തോന്നി. 2.5 മണിക്കൂറിൽ തീർക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് തോന്നി. പക്ഷെ എന്നാൽ പോലും ലാഗ് അടിക്കുന്ന 1-2 സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്നും ഇങ്ങനെ അയ്യോ അത് കുറെ വേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നിയെങ്കിൽ പോലും എനിക്ക് അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ളൊരു സിനിമ അത് ആ മൈൻഡിൽ പോയിരുന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റും തന്നെയാണ് തോന്നുന്നത്. എനിക്ക് എന്തായാലും ഇഷ്ടമായി. പിന്നെ ബോളിവുഡിലൊക്കെ തീർച്ചയായിട്ടും ഭയങ്കര റെക്കോർഡ് ഇടാൻ സാധ്യതയുണ്ട്, നല്ല കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള പ്രേക്ഷകരൊക്കെ ഒരുപക്ഷെ ലോജിക്കൊക്കെ നോക്കി പലതരത്തിൽ അത് ഒഴിവാക്കി വിടും. ഇത് സിനിമേനെ സിനിമയായിട്ട് കണ്ടു, ഓക്കെ ലോജിക്കൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന സിനിമയാണ്. ചില ബാലയ്യ പടങ്ങളൊക്കെ ഒട്ടും സഹിക്കാൻ പറ്റില്ല, ചില പടങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒട്ടും ലോജിക്കില്ല. ഒരു ബാലയ്യന്റെ സിനിമ നമ്മൾ ഒരു ലോജിക്കും ഇല്ലാണ്ടാണ് പോയി കാണും. പക്ഷെ എന്നാലും ചില എന്നിട്ട് പോലും നമുക്കത് ഒട്ടും സഹിക്കാൻ കഴിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമ വളരെ മികച്ച സിനിമയാണെന്ന് പറയേണ്ടി വരും. ഇതിൽ ഏറ്റവും വെറുപ്പായിട്ട് വളരെ മോശമായിട്ട് തോന്നിയ ഒരേ ഒരു കാര്യം രശ്മികയാണ്. ആ ഒരു ക്യാരക്ടറാണ് ഇതിൽ വെറുപ്പിച്ച് മെഴുകിയിട്ടുണ്ട്. വെറുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പയിലാണ് അവസാനം വെറുപ്പിച്ച് പോയത്. അതിനുശേഷം ഞാൻ പിന്നെ മുമ്പത്തേടെ സിനിമയൊന്നും അങ്ങനെ ഇരുന്ന് കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇത് വീണ്ടും കാണേണ്ടി വന്നു. സങ്കടമുണ്ട്. രശ്മിക ഭയങ്കര വെറുപ്പിക്കലാണ്. വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അവരുടെ ഫേസിൽ ഭയങ്കര ഒരു കുട്ടിത്വമുണ്ട്, ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്താലും ആ ക്യൂട്ട്നെസ് ആണ് വരുന്നത്. അപ്പൊ ആ ക്യാരക്ടറായിട്ട് ഒട്ടും മാച്ച് ആവുന്നില്ല. ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞാൽ ഓവർലോഡറാണ്, ഭയങ്കര ഓവർ റിയാക്ട് ചെയ്തിട്ട് ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ മോശമായിട്ട് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ഡിയോൾ, സണ്ണി ഡിയോൾ അല്ലേ, ബോബി ഡിയോളോ സണ്ണി ഡിയോളോ, എന്തായാലും നമ്മുടെ വില്ലൻ മൂപ്പർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവും വിചാരിച്ചു. പക്ഷെ ചെയ്യാനൊന്നും ഒരുപാടൊന്നുമില്ല. പിന്നെ അവരൊക്കെ എക്സ്പീരിയൻസ് വെച്ച് ഉള്ള പരിപാടി അത്യാവശ്യം മാക്സിമം നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും വല്ലാണ്ട് ചെയ്ത് കാണിക്കാനുള്ള സ്പേസ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം കംപ്ലീറ്റ് ഒരു രൺവീർ കപൂർ അഴിഞ്ഞാട്ടമായിരുന്നു സിനിമയിൽ. ഒരു 3 മണിക്കൂർ മുഴുവൻ രൺവീർ കപൂർ നിന്ന് അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെയാണ് സിനിമ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിന്റെ ബിജിഎമ്മും ഇതിന്റെ മ്യൂസിക്കും ഒക്കെ ഫുൾ നമുക്കിത് മനസ്സിലാവില്ല. കുറെ രക്തം, കുറെ മ്യൂസിക്, കുറെ അടി, കുറെ വെടി, കുറെ പടക്കം, എല്ലാം കൂടെ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ പോലും ബിജിഎം കുറേ സ്ഥലങ്ങളിൽ ഈ ആക്ഷൻ സീക്വൻസിനൊക്കെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു നല്ല അത്യാവശ്യം നല്ല തിയേറ്ററിൽ ഫുൾ മുട്ട കിട്ടിയിരുന്നതിന് കേട്ട് കഴിഞ്ഞാൽ ഒരു വൈബിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെ ആ വൈബിൽ തന്നെ പോവുക, ഒരുപാട് വലിയ പ്രതീക്ഷ ഒന്നും വെക്കാതെ ഒരു നല്ലൊരു പക്ക ആക്ഷൻ, ഒരു വയലന്റ്, ഒരു രക്തം കാണാൻ വേണ്ടി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ ഞാൻ എന്തായാലും എൻജോയ് ചെയ്തു, എനിക്ക് എന്തായാലും ഇഷ്ടമായി. ലോജിക്ക് വെച്ച് പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. സോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണുള്ളത് തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.